താൻ എഴുതിയ കവിത തന്റെ സുഹൃത്തായിരുന്ന ദേവസ്യ ജോസഫിന്റെ അന്ത്യയാത്രാ ചടങ്ങിൽ പാടിയത് ഓർത്തെടുത്തായിരുന്നു മറ്റൊരു പ്രിയ സുഹൃത്തായിരുന്ന അനിൽ പനച്ചൂരാന്റെ ചരമവാർഷിക സമ്മേളനത്തിൽ പ്രശസ്ത കവി മുരുകൻ കാട്ടാക്കട പങ്കെടുത്തത്. കളഞ്ഞുപോയ സുഹൃത്ത് എന്ന കവിത കവി ഹൃദ്യമായി ആലപിക്കുകയും ചെയ്തു. കനവു കണ്ടു ഞാൻ നിന്നെ സുഹൃത്തേ നിൻ കനലു ചിന്തുന്ന വാക്കിന്റെ തീരത്ത് കടലു കാണുന്ന കുട്ടിയെപ്പോലെ ഞാൻ വിരലുകൊണ്ടു കളം തീർത്തു നിൽക്കവേ. കർണൻ എന്ന കവിതയുണ്ട് അനിലിന്റെ. ആ കവിത എന്ന് പറയുന്നത് കനല് ചിന്തുന്ന വാക്കുകളുണ്ട് എഴുതിയ കവിതയാണ്. നിങ്ങൾ വീണ്ടും വീണ്ടും ആ കവിത കേട്ടു നോക്കി അറിയാം. കനവു കണ്ടു ഞാൻ നിന്നെ സുഹൃത്തേ നിൻ കനലു ചിന്തുന്ന വാക്കിന്റെ തീരത്ത് കടലു കാണുന്ന കുട്ടിയെപ്പോലെ ഞാൻ വിരലുകൊണ്ടു കളം തീർത്തു നിൽക്കവേ. ചടുല വാക്കുകൾ കൊണ്ടെന്റെ തോളത്ത് മൃദുലമായി കൈകൾ ചേർത്തു നീ പുഞ്ചിരി വിതറി എന്നോട് ചൊല്ലി നീ സ്നേഹിത താണ്ടിടാൻ കാതമേറെയുണ്ടെന്നുള്ള തോന്നലെന്നെ നയിക്കുന്നതിപ്പോഴും. പ്രളയമാണെനിക്കിന്നീ പ്രപഞ്ചവും പ്രണയവും നീ പറഞ്ഞു നിർത്തവേ. അകലെ മായുന്ന കടൽ മുഴക്കം കേട്ടു സമയമായി നമുക്കെന്നു ചൊല്ലി നീ. പ്രളയമാണെനിക്കിന്നീ പ്രപഞ്ചവും പ്രണയവും നീ പറഞ്ഞു നിർത്തവേ. അകലെ മായുന്ന കടൽ മുഴക്കം കേട്ടു സമയമായി നമുക്കെന്നു ചൊല്ലി നീ. ഒടുവിൽ മഞ്ചാടി മുത്തു കൈവിട്ടോരു ചെറിയ കുട്ടിതൻ കഥയൊന്നുരച്ചു നീ. വിളറിവദനം വിഷാദം മറച്ചു നീ. കഥയിൽ മൗനം നിറച്ചിരിക്കുമ്പോഴും അകലെ ആകാശസീമയിൽ ചായുന്ന പകലുപറ്റി പതുക്കമായുന്നൊരാ പ്രണയ സൂര്യൻ ചുവപ്പിച്ചു നിർത്തിയ ചെറിയ മേഘം വിഷാദസ്മിതം തൂകി ഇരുളിൽ ഇല്ലാതെയാകുന്ന മാത്രയെ തപസിരിക്കുന്ന ദിക്കിൽ നിൻ ഹൃദയവും മിഴിയുമർപ്പിച്ചിരിക്കുന്ന കാഴ്ചയൻ മിഴികൾ അന്നേ പതിപ്പിച്ചിതോർമതൻ ചുവരിൽ ചില്ലിട്ടു തൂക്കി ഞാൻ ചിത്രമായി.